എറ്റേണൽ പി എസ് സിയുടെ കേരളം അടിസ്ഥാന വിവരങ്ങൾ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ലോട്ടറി സംവിധാനം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും കേരളമാണ്. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. പ്രവാസികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനവും കേരളമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം, വാട്ടർ മെട്രോ പ്രോജക്ട് നിലയിൽ വരുന്ന ആദ്യ സംസ്ഥാനം, ഇന്ത്യയിൽ പക്ഷി ഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം, ഭിന്നലിംഗക്കാർക്ക് പ്രത്യേക നയം ഉണ്ടാക്കിയ ഇന്ത്യയുടെ ആദ്യ സംസ്ഥാനം, എല്ലാം കേരളം തന്നെയാണ്. ഇനി കുറച്ച് സംഖ്യാവിവരങ്ങൾ പരിചയപ്പെടാം. കേരളത്തിലെ ജില്ലകൾ 14, ജില്ലാ പഞ്ചായത്തുകൾ 14, ബ്ലോക്ക് പഞ്ചായത്തുകൾ 152, ഗ്രാമപഞ്ചായത്തുകൾ 941, റവന്യൂ ഡിവിഷനുകൾ 27, റവന്യൂ വില്ലേജ് 1664, താലൂക്കുകൾ 77, കോർപ്പറേഷനുകൾ 6, ആകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 1200. അത് നോട്ട് ചെയ്യുക. നഗരസഭകൾ അഥവാ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം 87, നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 140, കേരള നിയമസഭയിലെ പട്ടിക ജാതി സംവരണ മണ്ഡലങ്ങൾ 14, കേരള നിയമസഭയിൽ പട്ടിക വർഗ സംവരണ മണ്ഡലങ്ങൾ 2 എണ്ണമാണ്, മാനന്തവാടി, സുൽത്താൻ ബത്തേരി. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ 13-ാമതാണ് കേരളത്തിന്റെ സ്ഥാനം. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം 560 കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ ഔദ്യോഗിക വിവരങ്ങൾ പരിചയപ്പെടാം. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആന, പക്ഷി വേഴാമ്പൽ, മത്സ്യം കരിമീൻ, വൃക്ഷം തെങ്ങ്, പുഷ്പം കണിക്കൊന്ന, പാനീയം ഇളനീര്, വലം ചക്ക. 2018 മാർച്ച് 21-നാണ് ചക്കയെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിച്ചത്. കേരളത്തിന്റെ സംസ്ഥാന ശലഭം ബുദ്ധമയൂരി. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ എഴുതിയത് MT വാസുദേവൻ നായരാണ്. എന്റെ ഭാഷ എന്റെ വീടാണ് എന്ന് തുടങ്ങുന്നതാണ് കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയുടെ വരികൾ. വനപ്രദേശം കൂടുതലുള്ള ജില്ല ഇടുക്കി, വനപ്രദേശം കുറഞ്ഞ ജില്ല ആലപ്പുഴ. കേരളത്തിൽ 5 ദേശീയ ഉദ്യാനങ്ങളാണ് ഉള്ളത്. ഏറ്റവും വലിയ താലൂക്ക് ഏറനാട്. ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരമാണ്. ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി നെയ്യാറും. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല കാസർഗോഡാണ്. ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായങ്ങളുള്ള ജില്ല ആലപ്പുഴയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വ്യവസായങ്ങളുള്ള ജില്ല എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല കണ്ണൂരും ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ല കൊല്ലവുമാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള താലൂക്ക് ചേർത്തലയാണ്. കൂടുതൽ താലൂക്കുകളുള്ള ജില്ല എറണാകുളം, മലപ്പുറം, തൃശൂർ. 7 താലൂക്കുകളാണ് ഈ 3 ജില്ലയിലും ഉള്ളത്. ഏറ്റവും കുറവ് താലൂക്കുകളുള്ള ജില്ല വയനാട്. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുള്ള ജില്ല മലപ്പുറം. കുറവ് ഗ്രാമപഞ്ചായത്തുകളാണെങ്കിൽ അത് വയനാട് തന്നെയാണ്. പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ല പാലക്കാടും പട്ടികജാതിക്കാർ കുറവുള്ള ജില്ല വയനാടും. ഇനി പട്ടിക വർഗക്കാർ കൂടുതലുള്ള ജില്ലയാണെങ്കിൽ അത് വയനാടാണ്. ശ്രദ്ധിക്കുക, പട്ടികജാതിക്കാർ വയനാടിൽ കുറവും പട്ടിക വർഗക്കാർ കൂടുതലുമാണ്. പട്ടിക വർഗക്കാർ കുറവുള്ള ജില്ല ആലപ്പുഴ. പട്ടികജാതി നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല പാലക്കാടാണ്. പട്ടികജാതിക്കാർ കൂടുതലുള്ള ജില്ലയും പാലക്കാട് തന്നെയാണല്ലോ. പട്ടികജാതി നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല കണ്ണൂർ. പട്ടിക വർഗ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല വയനാട്. പട്ടിക വർഗ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ആലപ്പുഴ. ഏറ്റവും കൂടുതൽ നഗരസഭകളുള്ള ജില്ല എറണാകുളവും ഏറ്റവും കുറവ് നഗരസഭകളുള്ള ജില്ല ഇടുക്കിയുമാണ്. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല തൃശൂരാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടുതലുള്ള ജില്ല മലപ്പുറമാണ്. വിസ്തീർണം കൂടിയ മുനിസിപ്പാലിറ്റി തൃപ്പൂണിത്തറ, കുറഞ്ഞ മുനിസിപ്പാലിറ്റി ഗുരുവായൂർ. ഏറ്റവും കൂടുതൽ വ്യവസായവൽക്കരിക്കപ്പെട്ട ജില്ല എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ വ്യവസായവൽക്കരിക്കപ്പെട്ട 2-ാമത്തെ ജില്ല പാലക്കാടാണ്. പോസ്റ്റ് ഓഫീസുകൾ കൂടുതലുള്ള ജില്ല തൃശൂരും കേരളത്തിലെ ഏക കന്റോൺമെന്റ് കണ്ണൂരുമാണ്. കേരളത്തിലെ ഏക ടൗൺഷിപ്പ് ആയിരുന്നു ഗുരുവായൂർ. അതിപ്പോൾ മുനിസിപ്പാലിറ്റിയാണ്. കേരളത്തിലെ റെയിൽവേ ഡിവിഷനുകൾ 2 എണ്ണമാണ്, പാലക്കാട്, തിരുവനന്തപുരം. ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ തിരുവനന്തപുരമാണ്. കേരളത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ലയാണ് പത്തനംതിട്ട. അത് തിരുവല്ല റെയിൽവേ സ്റ്റേഷനാണ് പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിൽ റെയിൽവേ പാത ഇല്ലാത്ത ജില്ലകൾ ഇടുക്കി, വയനാട്. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകൾ 5 എണ്ണമാണ്.
പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നിവയാണവ. കേരളത്തിൽ ആദ്യമായി ഭിന്നലിംഗക്കാരുടെ ഉടമസ്ഥതയിൽ നിലവിൽ വന്ന ടാക്സി സർവീസാണ് ജി ടാക്സി. ഏറ്റവും കൂടുതൽ പ്രാവശ്യം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പേസ് ആൻഡ് ടെക്നോളജി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്. തിരുവനന്തപുരം ജില്ലയിലെ വലിയമലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഓൾ.